नमस्कार एल्वर्म यूट्यूब चानल वीडियो स्वागत अब इन वीडियो अप्स्टॉक्स प्लाटफोम उपयोगी ट्रेड आल्वेट नमक नाम स्टॉक इंट्राडे समय नाम स्टॉक एंट्री एड़कों समय प्रोपर रिस्क मानेज ट्रेड संबंध एंट्री लेवल अब टारगेट लेवल प्रॉफिट बुक टारगेट लेवल अब अगेंस्ट मूवमेंट वन कॉक लॉस बुक एक्सीट स्टॉप लॉस लेवल अब प्रॉपर रीती ट्रेड संबंध ईर मूं लेवल पल केसा इश्यू पर नमुकूम इत नोकी पेट कम मे बी चल आल चल जोलि ट्रेड अब पर नमक पल केस ना प्रॉफिट लेवल वह पेट प्रईस लेवल के वो पेटर सिचुएशन अब पल आ प्रॉफिट बुक पाता सिचुएशन अब इन सिचुएशन वेटी अप्स्टॉक्स मुंब ओ सी ए वण कैंसल अदर ऑप्शन और ऑर्डर ऑप्शन ऑर्डर फीचर को अब फीचर बेनिफिटा नाम स्टॉक एंट्री एड़कों समय नमक स्टॉप लॉस लेवल टारगेट लेवल इटक इन ऐसी लेवल अचीव कॉर्डर अब एक्सीक्यूट आकंड लेग ऑर्डर अब कैनसल ईर फीचर ईर ओ सी ओर ऑर्डर फीचर एपड़ूबल सिचुएशन चल समय चल स्टॉक अवेलेबल चल सवेलेबल अगर कुरे सिचुएशन वह अगर पल आल्पल कुरे इश्यूस वरानी नमु प्रॉपर एक्सीटियाँ पेट अगर इश्यूस वरानी अब इन वीडियो नाम नोक इंट्राडे आल्क अप्स्टॉक्स प्लाटफॉम उपयोगी इंट्राडे आल्क एने स्टॉक एंट्री समयत ईर ओ सी ओर ऑर्डर फीचर नमक टारगेट लेवल और स्टॉप लॉस लेवल सैटे स्टॉक ट्रेड नाम नोक अब अब नाम उपयोग अप्स्टॉक्स ऐटो लेटस्ट आई मोबाइल प्लाटफॉम उपयोगी ना अब नमुक वीडियो कड़क वीडियो कड़क मे रू क्यों क्यों स्टॉक मार्केट रिलेटेड नम्बर टेलीग्राम चानल स्टॉक मार्केट बंधपेट न्यूस अब या वांग स्टॉक्स डीटेल्स क्या टेलीग्राम चानल षे अब निवे ना टेलीग्राम चानल जॉइन या डिस्क्रिप्शन बॉक्स प्रोवाइड लिंक उपयोगी टेलीग्राम चानल जॉइन पेटा अब स्टॉक मार्केट इन्वेस्ट ट्रेड अप्स्टॉक्स और डीमैट अकाउंट तुंगा आग्रह अप्स्टॉक्स अकाउंट ओपन लिंक अब आ अकाउंट ओपनिंग ट्यूटोरियल वीडियो लिंक या डिस्क्रिप्शन बॉक्स प्रोवाइड अब आ लिंक उपयोगी अकाउंट ओपन चाहिए अब अकाउंट ओपन समय इश्यूस कहानी या ताकूल व्हाट्सएप नंबर कॉन्टैक्ट अब नमुक वीडियो कड़क अब नमुक नोक अप्स्टॉक्स ओ सी ए ऑर्डर अवेलेबल नाम इंट्राडे पोजीशन एड़क समय नमें नमर स्टॉप लॉस ऑर्डर टारगेट ऑर्डर सैटक इंप नाम नोक अप्स्टॉक्स ऐटो लेटस्ट आई मोबाइल प्लाटफॉम इत नि पढ़े मोबाइल प्लाटफॉम आने अब इवर वेब वेर्षन आर सें मेतड तेम सें अब प्लाटफॉम उपयोग ईर सें मेतड ट्रई अब नि एक्सप्लेन तरह वे यानि सेलक्ट ना इंट्राडे सेलक्ट बजाज फिनांस स्टॉक अब बजाज फिनांस ना वाचल या आड्डे अब या स्टॉक जस्ट क्लिक क्लिक नाम बै पोजीशन या जस्ट का चुनाव क्वांटिटी बै पोजीशन या बै क्लिक अब बै क्लिक कमी ता डेलिवरी आो इंट्राडे आो चो अब नाम इंट्राडे अब इंट्राडे या सेलक्ट अब नोर्मली क्वांटिटी एत्रा एंट्री या जस्टर फोर क्वांटिटी जस्ट डेमोस्ट्रेट और ना क्वांटिटी सेलक्ट अलग और मूं क्वांटिटी सेलक्ट अब अब वे नमर एमंट वित् नमु नालूटी अंप रूपये वे नोर्मल नोक ऐसे 21,000 नमुक नमुक आवश्यक नम डेलिवरी एड़क समय पशे वित् लीवरेज नमुक 4000 रूपये मूं क्वांटिटी नमुक बै पोजीशन एड़क पटू अब मूं क्वांटिटी सेलक्ट अंतम नाम ताड़ोट नमुक का अड्वास्ड इंसट्रक्षन ऑप्शन का या इनबाणी नमुक मे कवर ऑर्डर अवेलेबल ओ सी ओ अवेलेबल इंपर ओ सी ओं पर ऑर्डर आज नमुक मे और एंट्री एड़क समय एंट्री प्लेस कूड़े नमुक स्टॉप लॉस टारगट सैटेबल या समय ट्यूटोरियल डीटेल ओ सी ओं ऑर्डर पर डीटेल ट्यूटोरियल पशे का पेटो ओ सी ओ नमुक सेलक्ट समय नमुक सेलक्टियां पेट कम ओ सी इवर डिसेबिटे अब अद पल आंट्री एड़क समय एंट्री की स्टॉप लॉस टारगट सैटा पटा अब अर सोल्यूशन नाम इवन कवर ऑर्डर आने कवर ऑर्डर अवेलेबल नमुक ईर सें क्यों अब अब या नोर्मल नाम बजाज फिनांस सेलक्ट ऐसा स्टॉक निर स्टॉक सेलक्ट क्वांटिटी एंट्री इंट्राडे सेलक्ट अब नम्बर जस्टर
ഓർഡർ പ്ലേസ് ചെയ്യുക. നോർമൽ ഏതാണ് ബൈ ആണ് സെൽ ആണെന്നുള്ള നിങ്ങൾ ഓർഡർ അവിടെ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തു. നമ്മളുടെ നമ്മുടെ ട്രേഡ്സിൽ വന്നു കഴിഞ്ഞാൽ, പൊസിഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ബജാജ് ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ എൻട്രി എടുത്തത് ഏകദേശം 6918 അല്ലെങ്കിൽ 6919 രൂപ റേഞ്ചിലാണ് നമ്മൾ എൻട്രി എടുത്തിട്ടുള്ളത്. നമ്മുടെ പി ആൻഡ് എല്ലിൽ ഇവിടെ ചേഞ്ച് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഇനിയാണ് നമ്മൾ ഇതിൽ ഒരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ബജാജ് ഫിനാൻസിൽ ഒരു സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്, സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഇവിടെ എക്സിറ്റ് കൊടുക്കുക. ഓക്കെ, എക്സിറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ബാക്കി ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അതിനുശേഷം നമ്മൾ ട്രിഗർ പ്രൈസ് എല്ലാം എടുക്കുക, നമ്മളിവിടെ ഇത് ഓൺ ചെയ്യുക. നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എത്രയാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഒരു പ്രൈസ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ 6918 നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇവിടെ ഇതിന് സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നത് ഒരു 6900 ഓക്കെ, ഒരു 18 രൂപയുടെ സ്റ്റോപ്പ് ലോസ്, അതുകൊണ്ട് ഒരു 6905 നമ്മളൊരു സ്റ്റോപ്പ് ലോസ്. നിങ്ങൾ എത്രയാണ് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വേണ്ടത്, ഒരു 6905 എത്രയാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പോൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ട്രിഗർ പ്രൈസിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ട്രിഗർ പ്രൈസിൽ വരിക, നമ്മൾ അത് സെയിം സ്റ്റോക്കിൽ പോവുക, എക്സിറ്റ് കൊടുക്കുക, ട്രിഗർ പ്രൈസിൽ വരിക, റിവ്യൂവിൽ നമ്മൾ ഓർഡർ അവിടെ പ്ലേസ് ആയി. ഓക്കെ, നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓർഡേഴ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ഒരു ഓർഡർ ഇവിടെ എക്സിക്യൂട്ടായ ഒരു ഓർഡർ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ഇവിടെ ഓപ്പണിൽ പെൻഡിങ് ഓർഡർ, ട്രിഗർ പെൻഡിങ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ അതിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ട്രിഗർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് 6905 നമുക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം, സ്റ്റോപ്പ് ലോസ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് ചേഞ്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ സെറ്റ് ചെയ്തു. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ പൊസിഷനിലേക്ക് വരുന്നു. ഇനി എങ്ങനെയാണ് ടാർഗറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീണ്ടും നേരത്തെ പോലെ തന്നെ ജസ്റ്റ് ആ ഒരു സ്റ്റോക്കിൽ ക്ലിക്ക് ചെയ്യുക, എക്സിറ്റ് ക്ലിക്ക് ചെയ്യുക. നേരത്തെ നമ്മൾ ട്രിഗറിലായിരുന്നു നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുത്തത്. അതിന് പകരം ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്ന ടാർഗറ്റ് ആണ്. അപ്പോൾ ലിമിറ്റ് പ്രൈസിൽ ക്ലിക്ക് ചെയ്യുക. ഇനി എത്രയാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് അത് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 6918 നമ്മൾ എൻട്രി, ഇനി ഒരു 6930 നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്കിവിടെ ലിമിറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, ട്രിഗറിലല്ല, ലിമിറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. സ്വൈപ്പ് ചെയ്യുക, നമ്മുടെ രണ്ടാമത്തെ ഓർഡർ അവിടെ പ്ലേസ് ആയി. ഓക്കെ, ഇനി നമ്മളെ ഓർഡേഴ്സിലേക്ക് വരികയാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് ഓപ്പൺ ഓർഡർ ആയിട്ട് ഇവിടെ രണ്ട് ഓർഡേഴ്സ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരു ബജാജ് ഫിനാൻസിലൊരു ബജാജ് ഫിനാൻസ് തന്നെ രണ്ട് ഓപ്പൺ, ഒരു ട്രിഗറും ഒരു ഓപ്പൺ എന്നുള്ള രീതിയിൽ നമുക്ക് രണ്ട് ഓർഡർ, ഒരു ട്രിഗർ ഓർഡറും ഉണ്ട്. നമ്മളൊരു അതായത് ഒരു ട്രിഗർ എന്ന് ഉദ്ദേശിക്കുന്നത് സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് ഓർഡറാണ്. ഇനി ഓപ്പൺ ഉദ്ദേശിക്കുന്നത് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ടാർഗറ്റ് ഓർഡറാണ്. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ 6905 നമുക്ക് സ്റ്റോപ്പ് ലോസ് കാണാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മൾ ലിമിറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് കൊടുത്തതിൽ 6930 നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് സ്റ്റോക്കിൻ്റെ പ്രൈസ് മൂവ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ 6910 രൂപേൻ്റെ അടുത്താണ് നമ്മളെ സ്റ്റോപ്പ് ലോസ്, 6905. അപ്പോൾ ഇനി ഈ നമ്മൾ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും പ്രൈസ് ലെവലിലേക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് ലെവലിലേക്ക് ഫോളോ ആവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ എക്സിക്യൂട്ട് ആവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ ഹിറ്റ് ചെയ്യാൻ പോകുന്നുള്ളത്. ബജാജ് ഫിനാൻസിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ഇപ്പോഴും ട്രേഡ് ചെയ്യുന്നത് നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ എൻട്രി എടുത്ത 6918 ലെവലിലാണ്. അപ്പോൾ നമ്മുടെ പി ആൻഡ് എൽ നമുക്ക് അതിൻ്റെ സൈഡിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ 10 രൂപയുടെ ലോസിലാണ് ഇപ്പോൾ കറണ്ട് പൊസിഷൻ. അതായത് നമ്മൾ 6918 എൻട്രി എടുത്തു, 6915 നമ്മുടെ മൂവ്മെൻറ്റ് നടക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ ടാർഗറ്റോ നമുക്ക് മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മോഡിഫൈ ഓർഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രിഗർ പെൻഡിങ്ങിൽ നമുക്കിവിടെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇനി എന്താണ് നമുക്ക് ഈ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ലെവലിലേക്ക് മൂവ്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ബജാജ് ഫിനാൻസിൻ്റെ പ്രൈസ് ഓൾമോസ്റ്റ് നമ്മൾ കൊടുത്ത ഒരു ടാർഗറ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, 6929 എത്തിയിട്ടുണ്ട്. നമ്മൾ 6930 നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും 6930 എത്തിയ സമയത്ത് നമ്മുടെ പൊസിഷൻ അവിടെ എക്സിറ്റ് ആയി, നമ്മുടെ ക്വാണ്ടിറ്റി ഇപ്പോൾ ഇവിടെ 0 ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്താണ്, നമ്മുടെ ടാർഗറ്റ് ലെവലിലേക്ക് സ്റ്റോക്ക് എത്തിയ സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ പൊസിഷൻ എക്സിക്യൂട്ട് ആയി, നമ്മുടെ ട്രേഡ് അവിടെ ക്ലോസ് ആയി. നിങ്ങളുടെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓർഡേഴ്സിൽ വരികയാണെങ്കിൽ നേരത്തെ 2 പെൻഡിങ് ഓർഡർ ഉണ്ടായിരുന്നു, ഇപ്പോൾ 1 ഓർഡർ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മുടെ ടാർഗറ്റ് അവിടെ ഹിറ്റായി, നമ്മളോട് കാണുന്നുണ്ട് നമ്മുടെ കൊടുത്ത ടാർഗറ്റ് ഓർഡർ അവിടെ ഹിറ്റായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെൻഡിങ് ഓർഡറാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളിവിടെ 2 ഓർഡർസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റോപ്പ് ലോസും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ടാർഗറ്റും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു ഓർഡർ എക്സിക്യൂട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആ പെൻഡിങ് ഓർഡേഴ്സിലേക്ക് വരിക, നമ്മൾ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഓർഡർ ക്യാൻസൽ ചെയ്യാം. ഇപ്പോൾ നമുക്ക് എന്താണ്, ഇപ്പോൾ ഓപ്പൺ ഓർഡേഴ്സ് ആയിട്ട് ഒന്നുമില്ല, ബാക്കിയെല്ലാം നമ്മൾ ക്ലോസ് ചെയ്ത്, എല്ലാം ഒരു ഓർഡർ ക്യാൻസൽ ചെയ്ത് 2 ഓർഡർ എക്സിക്യൂട്ട് ആയി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു, അതായത് നമ്മളൊരു പൊസിഷൻ എടുത്തു, അതിനുശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും പ്ലേസ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇതിൽ ഏതെങ്കിലും ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ, സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് ആണെങ്കിൽ ടാർഗറ്റ്, അത് ഹിറ്റായി കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ഓർഡറിൽ പോയിട്ട് പെൻഡിങ് ഓർഡർ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യം, എക്സിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു പ്രൈസ് ലെവലിലേക്ക് മൂവ്മെൻറ്റ് നടന്ന് ഒരു അഡീഷണൽ ഒരു പൊസിഷൻ എടുക്കാൻ എടുക്കും അവിടെ. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങളെ പെൻഡിങ് ഓർഡേഴ്സ് ക്യാൻസൽ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് OCO എന്ന് പറയുന്ന ഓർഡർ ടൈപ്പ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇൻട്രാഡ് ചെയ്യുന്ന സമയത്ത് ടാർഗറ്റും സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ട്രേഡ് എടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ പല ആളുകൾക്കും അത് ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട്, അതുകൊണ്ട് പല ആൾക്കാർ അത് നോക്കി ഇരിക്കേണ്ട അവസ്ഥ പല ആൾക്കും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഒഴിവാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, താങ്ക് യു.